വെൽക്കം ടു എ ന്യൂ എപ്പിസോഡ് ഓഫ് രുചി ദ ഹോം കുക്കിംഗ് ഷോ. ഇന്ന് ഞാനിവിടെ ചെയ്യാൻ പോകുന്നത് ചിക്കൻ പോപ്പേഴ്സ് ആണ്. ചിക്കൻ പോപ്കോൺ എന്നും പറയും ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡിഷാണ്. വളരെ ക്രിസ്പിയാണ്. ഇത് കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. കുട്ടികളൊക്കെ വീട്ടിലുള്ളതുകൊണ്ട് തന്നെ അമ്മമാർക്ക് വളരെ ഈസി ആയിട്ട് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഒരു വിഭവമാണ്. അപ്പോൾ ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണം. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നോട്ടിഫിക്കേഷൻസ് ലഭിക്കാനായിട്ട് എല്ലാവരും ബെല്ലൈക്കൺ പ്രസ് ചെയ്യണം. ഇന്ന് ഞാൻ ഈ ചിക്കൻ പോപ്പേഴ്സ് ഉണ്ടാക്കാനായിട്ട് 250 ഗ്രാം ചിക്കനാണ് എടുത്തിരിക്കുന്നത്. ചെറിയ കഷ്ണങ്ങളായിട്ട് നുറുക്കിയ 250 ഗ്രാം ചിക്കൻ. ഇപ്പം നമ്മൾ ചിക്കൻ പോപ്പേഴ്സ് ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ അതിനുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അത് ഓരോന്നായിട്ട് ചിക്കനിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിനായിട്ട് നമുക്കൊരു 1/2 ടീസ്പൂൺ ഉപ്പ് ചിക്കനിലേക്ക് ഇട്ട് കൊടുക്കാം. 1/2 ടീസ്പൂൺ ഗാർലിക് ചതച്ചത്, വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു 2 ടേബിൾ സ്പൂൺ മൈദപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കതെല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. നമ്മൾ ചിക്കനിൽ ഇതുപോലെ നല്ല മസാല നന്നായിട്ട് ഇതുപോലെ പുരട്ടി കുഴച്ച് നല്ലോണം പുരട്ടി എടുക്കണം. ഈ ചിക്കൻ പോപ്പേഴ്സിന് ചിക്കൻ പോപ്കോൺ എന്നും പറയും കേട്ടോ. അപ്പൊ നമ്മുടെ ചിക്കൻ പോപ്പേഴ്സ് തയ്യാറാക്കുന്നതിനായിട്ട് നമ്മളിവിടെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ബ്രെഡ് ക്രംസ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് 1 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ 1 ടീസ്പൂൺ ഒറിഗാനോ ചേർത്ത് കൊടുക്കാം. ബ്രെഡ് ക്രംസ് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ കാണിച്ചു തന്നിരുന്നു. ബ്രെഡ് ക്രംസ് റെഡിയാക്കി എങ്ങനെയാണ് നമുക്കത് സ്റ്റോർ ചെയ്ത് വെക്കുന്നത് എന്നുള്ളത് കാണിച്ചു തന്നിരുന്നു. അപ്പോൾ അത് ആ വീഡിയോ എല്ലാവരും കണ്ടാൽ അതെങ്ങനെ ചെയ്യേണ്ടതെന്ന് മനസ്സിലാവും. ഇനി നമുക്കിതിനെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇപ്പൊ നമ്മൾ മസാലയിൽ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ പീസുകൾ ഫ്രൈ ചെയ്തെടുക്കുന്നതിനായിട്ട് നമ്മൾ 1 മുട്ട ഇവിടെ ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ചിക്കൻ പീസ് ഓരോന്നായിട്ട് എടുത്ത് മുട്ടയിൽ മുക്കിയതിന് ശേഷം ഈ ബ്രെഡ് ക്രംസിൻ്റെ അകത്തൊന്ന് റോൾ ചെയ്തെടുക്കാം. ഇപ്പൊ നമ്മള് ബ്രെഡ് ക്രംസിൽ റോൾ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ പീസ് നമുക്ക് ഡീപ്പ് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായിട്ട് നമ്മളൊരു പാനിൽ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് ഓരോ പീസസ് ആയിട്ട് ഇട്ട് കൊടുക്കാം. നല്ല ഡീപ്പ് ഫ്രൈ ചെയ്തെടുക്കണം. നമ്മുടെ ചിക്കൻ പോപ്പേഴ്സ് റെഡി ആയിട്ടുണ്ട്. നല്ല ഡീപ്പ് ഫ്രൈ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ സാധാരണ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന നഗ്ഗറ്റ്സ് ഒക്കെ പോലെയല്ല. ഇത് നല്ല മസാലകളൊക്കെ ചേർത്തിരിക്കുന്നുണ്ട്. നല്ലൊരു ഫ്ലേവറാണ് ഇത് കഴിക്കുമ്പോൾ. ഭയങ്കര ടേസ്റ്റാണ്. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കും.